Welcome to Learnino. നമുക്കപ്പോൾ zoologyയിലെ chemical coordination and integration എന്ന പോർഷനെ ബന്ധപ്പെട്ടുള്ള കുറച്ച് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇത് മെയിൻ ആയിട്ട് എൻഡോക്രൈൻ സിസ്റ്റം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ ബോഡിയിലെ കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ ഒക്കെ നടക്കുന്നത് എന്തിലൂടെയാണ്? രണ്ട് സിസ്റ്റം കൂടിയാണ് അല്ലേ? അതിന് നമ്മൾ ഇന്റഗ്രേറ്റഡ് സിസ്റ്റം എന്ന് പറയും. ഒന്ന് ന്യൂറൽ സിസ്റ്റം, രണ്ട് അതിനെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു സിസ്റ്റം കൂടിയുണ്ട്. അതാണ് എൻഡോക്രൈൻ സിസ്റ്റം അഥവാ ഹോർമോണൽ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഹോർമോൺസിന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നോക്കിയിട്ടുള്ളത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് ഇൻകറക്റ്റ് റിഗാർഡിംഗ് ദ എൻഡോക്രൈൻ ഗ്ലാൻസ്? എൻഡോക്രൈൻ ഗ്ലാൻസുമായി ബന്ധപ്പെട്ട് ഇതിൽ കറക്റ്റ് അല്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് നമ്മളുടെ ചോദ്യം. They are known as ductless glands. ആണോ? ഡക്ലെസ് ഗ്ലാൻസ് ആണോ? കറക്റ്റ് ആണ് അല്ലേ? അതിന് വലിയ കോയിൽ കൂടിയൊന്നും അല്ലല്ലോ നമ്മുടെ എൻഡോക്രൈൻ ഗ്ലാൻസ് ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശരിയാണ്. Their secretions are called hormones. ശരിയാണ്. എൻഡോക്രൈൻ ഗ്ലാൻസ് സെക്രീറ്റ് ചെയ്യുന്ന ആ സെക്രീഷൻസിന് പറയുന്ന പേര് ഹോർമോൺസ് എന്ന് തന്നെയാണ്. These glands lack ducts. അതാണ് ആദ്യം പറഞ്ഞത്. ഇതിൽ കോയിലും കുന്തോന്നുമില്ല അല്ലേ? അപ്പോൾ these glands lack ducts. ഡക്ട്സ് അവിടെ കാണാൻ സാധ്യതയില്ല. അപ്പോൾ ഈ മൂന്നെണ്ണം ശരിയാണ്. അപ്പോൾ പിന്നെ സി ആയിരിക്കും അവിടെ ശരിയല്ലാത്തത്. ഹോർമോൺസ് ആർ സെക്രീറ്റഡ് ത്രൂ ഡക്ട്സ് ഇൻ ദ ബ്ലഡ് സ്ട്രീം. ബ്ലഡിലേക്ക് ഡക്റ്റിൽ കൂടെയാണ് പോകുന്നതെന്നാണ് പറയുന്നത്. ഒരേ പോയിന്റിൽ തിരിച്ചും മറിച്ചും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഹോർമോൺസ് ആർ സെക്രീറ്റഡ് ത്രൂ ഡക്ട്സ് ഇൻ ദ ബ്ലഡ് സ്ട്രീം. ഡക്റ്റിൽ കൂടെ അല്ല എൻഡോക്രൈൻ ഗ്ലാൻസ് ഹോർമോൺസ് ബ്ലഡിലേക്ക് സെക്രീറ്റ് ചെയ്യുന്നത്. ഡയറക്റ്റ് ആയിട്ട് സെക്രീറ്റ് ചെയ്യാണ് ചെയ്യാം. Endocrine glands lack ducts and are hence known as ductless glands. ഇതിന് ഡക്റ്റ് അഥവാ കോഴകൾ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ എൻഡോക്രൈൻ ഗ്ലാൻസിന് ഡക്ട്ലെസ് ഗ്ലാൻസ് എന്ന് പറയുന്നത്. അവരുടെ സെക്രീഷൻസ് നമ്മൾ ഹോർമോൺസ് എന്ന് പറയുന്നു. ഈ ഗ്ലാൻസ് ഡക്ട്സ് ഇല്ലാതുകൊണ്ട് അതിൻ്റെ സെക്രീഷൻസ് ബ്ലഡ് സ്ട്രീമിലേക്ക് ഡയറക്റ്റ്ലി പോവുകയാണ് ചെയ്യുക. സെക്കൻഡ് ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ആൻ എൻഡോക്രൈൻ ഗ്ലാൻഡ്? നമ്മൾ എൻഡോക്രൈൻ സിസ്റ്റം ഫുള്ള് പഠിച്ചു അല്ലെ? അപ്പം അല്ല ഏതൊക്കെയാണ് ഗ്ലാൻസ് നമ്മൾ പഠിച്ചത്? അതിൽ പെടാത്ത ഗ്ലാൻഡിൽ ഏതാ ഉള്ളത് നോക്കിയാൽ മതി. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉണ്ടോ? ഉണ്ടല്ലോ. പീനിയൽ ഗ്ലാൻഡ് ഉണ്ടല്ലോ. അഡ്രീനൽ ഗ്ലാൻഡ് ഉണ്ടല്ലോ. സെബേഷ്യസ് ഗ്ലാൻഡ് നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ നോട്ട് ആൻ എൻഡോക്രൈൻ ഗ്ലാൻഡ് എന്ന് പറയുമ്പോൾ ഏതാ? അത് സെബേഷ്യസ് ഗ്ലാൻഡ് ആണ്. പിറ്റ്യൂട്ടറി, പീനിയൽ, അതായത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, പീനിയൽ ഗ്ലാൻഡ്, തൈറോയ്ഡ് ഗ്ലാൻഡ്, അഡ്രീനൽ ഗ്ലാൻഡ്, പാൻക്രിയാസ് ഗ്ലാൻഡ്, പാൻക്രിയാസ്, പാരതൈറോയിഡ്, തൈമസ് ഗ്ലാൻഡ്, ഗൊണാഡ്സ്, ഇങ്ങനെയുള്ളതൊക്കെ തന്നെ എന്തിൽ വരും? നമ്മുടെ ബോഡിയിൽ എൻഡോക്രൈൻ സിസ്റ്റത്തിൽ വരുന്ന സംഭവങ്ങളാണ്. എൻഡോക്രൈൻ സിസ്റ്റത്തിൽ വരുന്ന ഗ്ലാൻഡുകളാണ്, എൻഡോക്രൈൻ ഗ്ലാൻസ് ആണ്. ഇവരൊക്കെ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. എൻഡോക്രൈൻ ഗ്ലാൻസും അതിൻ്റെ ഹോർമോൺസാണ് എന്തെന്ന് പറയുന്നത് അതിൻ്റെ എൻഡോക്രൈൻ സിസ്റ്റത്തിൽ ഉൾപ്പെടും. അപ്പോൾ എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുമ്പോൾ അവിടെ എൻഡോക്രൈൻ ഗ്ലാൻസും ഉണ്ടാവും, അതിൻ്റെ കൂടെ അവർ സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ഉണ്ട്. അത് രണ്ടും ചേർന്നിട്ട് നമ്മളതിനെ എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുന്നു. ആ എൻഡോക്രൈൻ സിസ്റ്റം എന്തിനെ കോർഡിനേറ്റ് ചെയ്യുന്നു? നമ്മുടെ ബോഡിയിലെ പല ആക്ടിവിറ്റീസിനെയും കൺട്രോൾ ആൻഡ് കോർഡിനേഷനും റെഗുലേഷനും ഒക്കെ ചെയ്യുന്നുണ്ട്. Third question, low secretion of the growth hormone causes which of the following disease? Growth hormones അഥവാ വളർച്ചാ ഹോർമോണുകളുടെ സെക്രീഷൻ ഉൽപാദനം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു അസുഖം വരും. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കൂടിയാലും കുറഞ്ഞാലും പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് ഏതാണ് ആ അസുഖം? ഗ്രോത്ത് ഹോർമോൺസിന്റെ സെക്രീഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ അക്രോമെഗലി, ജൈജാൻറ്റിസം, ഡ്വാർഫിസം, തൈറോയ്ഡ്. ഏതാണ്? ഗ്രോത്ത് ഹോർമോണിന്റെ സെക്രീഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്, കുറയുമ്പോൾ വളർച്ച കുറയുന്നു. അപ്പോൾ ഡ്വാർഫിസം അല്ലെ? ഡ്വാർഫ് കുള്ളന്മാരാവുന്നു. കൂടിക്കഴിഞ്ഞാൽ ജൈജാൻറ്റിസം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ലോ, അതേ സമയത്ത് ഇത് കുട്ടികളിലാണ്. ഇനിയിപ്പോൾ അതൊരു മിഡിൽ ഏജ്, ഒരു അഡൽട്ട് സ്റ്റേജിലൊക്കെയാണ് ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ സെക്രീഷൻ പറയുന്നത് കൂടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം ഉണ്ടാകുന്നതാണ് അക്രോമെഗലി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നോക്കിയതാണല്ലോ. അപ്പോൾ ലോ സെക്രീഷൻ ഓഫ് ഗ്രോത്ത് ഹോർമോൺസ് റിസൾട്ട് ഇൻ സ്റ്റണ്ടഡ് ഗ്രോത്ത്. അപ്പോൾ ഈ പറഞ്ഞ ഗ്രോത്ത് ഹോർമോണ് കുറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ സെക്രീഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോത്ത് എന്ത് ചെയ്യും? മുരടിക്കും അല്ലേ? അതിനെ പറയുന്ന പേരാണ് ഡ്വാർഫിസം. പക്ഷേ ഗ്രോത്ത് ഹോർമോൺ ഒരുപാട് സെക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അബ്നോർമൽ ഗ്രോത്ത് ഉണ്ടായിട്ട് ആ ബോഡി എന്തായിട്ട് മാറും? ജൈജാൻറ്റിസം, അത് ഭീമാകാരത്വം, നല്ല വലിയൊരു രൂപമായിട്ട് ആള് മാറാണ് ചെയ്യുക. ഫോർത്ത് ക്വസ്റ്റ്യൻ, how many types of hormones are released by pituitary gland? Pituitary gland റിലീസ് ചെയ്യുന്ന ഹോർമോൺസ് എത്ര തരമാണുള്ളത്? ഒന്നാണോ, രണ്ടാണോ, മൂന്നാണോ, നാലാണോ? രണ്ട് തരത്തിലുള്ള ഹോർമോൺസ് ആണ് നമ്മളുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് റിലീസ് ചെയ്യുന്നത്.
The hormones produced by the hypothalamus are of two types. Hypothalamus produce ചെയ്യുന്ന ഹോർമോൺസ് രണ്ട് തരം ഉണ്ട്. ഏതാണ്? റിലീസിങ് ഹോർമോൺ അതുപോലെ തന്നെ ഇൻഹിബിറ്റിംഗ് ഹോർമോൺ അല്ലേ. റിലീസിങ് ഹോർമോൺ എന്ത് ചെയ്യുക? which stimulate the secretion of pituitary hormones. Pituitary glands ന്റെ secretions അത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നത് റിലീസിങ് ഹോർമോൺ ആണ്. ഇൻഹിബിറ്റിംഗ് ഹോർമോൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പിറ്റ്യൂട്ടറി ഹോർമോൺസിന്റെ സെക്രീഷനെ തടയാൻ വേണ്ടിയിട്ടാണ് ഇൻഹിബിറ്റിംഗ് ഹോർമോൺസ് സഹായിക്കുക. Fifth question, where do the hypothalamic hormones originate? Hypothalamic hormones എവിടെയാണ് originate ചെയ്യുന്നത്? Nerve endings-ലാണോ? Synaptic vesicles-ലാണോ? Hypothalamic neurons-ലാണോ? Axons-ലാണോ? Hypothalamic hormones ഉണ്ടാവുന്നത് hypothalamic neurons-ലായിരിക്കും. അതിന് വേറെ ഡൗട്ട് ഒന്നുമില്ല അല്ലേ? Hypothalamic hormones originate in the hypothalamic neurons, pass through axons. അത് എന്ത് ചെയ്യും? ആക്സോൺസ് കൂടെ പാസ് ചെയ്തിട്ട് ആൻഡ് ആർ റിലീസ്ഡ് ഫ്രം ദയർ നെർവ് എൻഡിങ്സ്. അത് നെർവിൻ്റെ എൻഡിങ്സിൽ കൂടെ റിലീസ് ചെയ്യാണ് ചെയ്യുക. ദീസ് ഹോർമോൺസ് റീച്ച് ദ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ത്രൂ എ പോർട്ടൽ സർക്കുലേറ്ററി സിസ്റ്റം. ഈ പറയുന്ന ഹോർമോണുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ കൂടെ ഒരു പോർട്ടൽ സർക്കുലേറ്ററി സിസ്റ്റം വഴി എന്ത് ചെയ്യുന്നു? എത്തുന്നു. ആൻഡ് റെഗുലേറ്റ് ദ ഫംഗ്ഷൻ ഓഫ് ദ ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി. അങ്ങനെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ ആൻറ്റീരിയർ പിറ്റ്യൂട്ടറിക്ക് രണ്ട് പോർഷൻ ഉണ്ട് അല്ലെ. ആൻറ്റീരിയർ ലോബും ഉണ്ട്, പോസ്റ്റീരിയർ ലോബും ഉണ്ട്. അതിൽ ആൻറ്റീരിയർ പിറ്റ്യൂട്ടറിയുടെ ഫംഗ്ഷൻസിനെ റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സിക്സ്ത് ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഡിസീസസ് ഈസ് ഹാർഡ് ടു ഡയഗ്നോസ്? താഴെ തന്നിരിക്കുന്ന ഏത് ഡിസീസാണ് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ ഇത്തിരി പാട്? ജൈജാൻറ്റിസം, ഗോയിറ്റർ, ഡ്വാർഫിസം, അക്രോമെഗലി. അപ്പോൾ അക്രോമെഗലി ആണ് ഈ പറയുന്ന ഡയഗ്നോസ് ചെയ്യാൻ പാടായിട്ടുള്ളത്. ഇവിടെ എക്സസ് സെക്രീഷൻ ഓഫ് ഗ്രോത്ത് ഹോർമോൺസ് അഡൽട്സിൽ എസ്പെഷ്യലി മിഡിൽ ഏജിൽ ചില ഡിസ്ഫിഗർമെന്റ്, അതായത് നമ്മളുടെ ആ ബോഡീൻ്റെ സ്ട്രക്ചർ നോർമൽ ഹ്യൂമൻ ബീയിങ്ങിനെ പോലെ ആയിരിക്കില്ല അല്ലെ. ഒരു വിരലുകളൊക്കെ, അതായത് ഹാൻഡ്സ്, ഫീറ്റ്, ഫേസ്, ഇതിൻ്റെയൊക്കെ ഈ ഗ്രോത്തിൻ്റെ ഓവർ പ്രൊഡക്ഷൻ കാരണം ഒരു മാതിരി ഇരിക്കും. നമ്മൾ നോർമൽ ആ ഒരു ഫിഗർ ആയിരിക്കില്ല ഉണ്ടാവുക. അതാണ് ഈ അക്രോമെഗലി പറഞ്ഞ കണ്ടീഷൻ. അത് പിന്നീട് സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവാനായിട്ട് കാരണമാവുകയും ചെയ്യും. ദിസ് ഡിസീസ് ഇസ് ഹാർഡ് ടു ഡയഗ്നോസ് ഇൻ ദ ഏർലി സ്റ്റേജസ്. നമുക്ക് സ്റ്റാർട്ടിങ്ങിലൊന്നും ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ആൻഡ് ഓഫൺ ഗോസ് അൺഡിറ്റക്റ്റഡ് ഫോർ മെനി ഇയേഴ്സ്. കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് മെല്ലെ ഇതൊക്കെ ഫിസിക്കലി നമുക്കത് കാണുമ്പോഴായിരിക്കും എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ എന്ന് തോന്നാം. അപ്പോഴത്തേക്കും അതിന് സമയം കഴിഞ്ഞിട്ടുണ്ടാവും. Seventh question, which of the following hormones regulate the growth of mammary glands? Mammary glands ന്റെ ഗ്രോത്തിനെ റെഗുലേറ്റ് ചെയ്യുന്നത് ഏത് ഹോർമോൺസ് ആണ്? പ്രൊലാക്റ്റിൻ ആണോ, TSH, FSH, ACTH? ഇതിൽ ഏതാണ് മാമറി ഗ്ലാൻസിന്റെ ഗ്രോത്തിനെ റെഗുലേറ്റ് ചെയ്യുന്നത്? ഓപ്ഷൻ എ പ്രൊലാക്റ്റിൻ ആണ്. നമ്മൾ പഠിച്ചാണല്ലോ പ്രഗ്നൻസി ഹോർമോൺ. പ്രഗ്നൻസി ടൈമിലൊക്കെ നമുക്ക് വേണ്ടത് പ്രൊലാക്റ്റിൻ ആണ്. ലാക്ടോജൻ എന്ന് പറയുമ്പോൾ, ലാക്ട് എന്നൊക്കെ പറയുമ്പോൾ അത് മിൽക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലോ. Prolactin regulates the growth of the mammary glands and the formation of milk in them. ഈ പറഞ്ഞ പ്രൊലാക്റ്റിൻ എന്ത് ചെയ്യും? മാമറി ഗ്ലാൻസിന്റെ ഗ്രോത്തിനെ റെഗുലേറ്റ് ചെയ്തിട്ട് അതിന്റെ മിൽക്കിന്റെ ഫോർമേഷന് വേണ്ടിയിട്ട് സഹായിക്കും. ACTH എന്താ ചെയ്യുക? സിന്തസിസ് ആൻഡ് stimulates and synthesis the steroid hormones called glucocorticoids from the adrenal cortex. ACTH adrenal cortex-ലുള്ള ഗ്ലൂക്കോകോർട്ടിക്കോയിഡ്സിനെ എന്ത് ചെയ്യും? റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അങ്ങനെയാണ് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ അതിനു വേണ്ടി സഹായിക്കുന്ന സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് ആണ് അല്ലേ. എയ്ത്ത് ക്വസ്റ്റ്യൻ, which of the following hormones are known as gonadotropins എന്നറിയപ്പെടുന്നത്? താഴെ തന്നിരിക്കുന്നതിൽ ഏത് ഹോർമോൺസ് ആണ്? LH and oxytocin, LH and vasopressin, LH and FSH, FSH and oxytocin. ഓപ്ഷൻ സി ആണ് അല്ലേ. LH-ഉം FSH-ഉം എന്ത് ചെയ്യും? സ്റ്റിമുലേറ്റ് ദ ഗൊണാഡൽ ആക്ടിവിറ്റി. ഗൊണാഡൽ ആക്ടിവിറ്റി സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ആൻഡ് ആർ ദർഫോർ റെഫർഡ് ടു ആസ് ഗൊണാഡോട്രോപ്പിൻസ്. അതുകൊണ്ട് നമ്മൾ അതിനെ ഗൊണാഡോട്രോപ്പിൻസ് എന്ന് പറയുന്നു. മെയിൽസിൽ LH എന്ത് സ്റ്റിമുലേറ്റ് ചെയ്യും? സെക്രീഷൻ ആൻഡ് സിന്തസിസ് ഓഫ് ഹോർമോൺസ് കോൾഡ് ആൻഡ്രോജൻസ് ഫ്രം ടെസ്റ്റിസ്. ടെസ്റ്റിസിൽ നിന്നും ആൻഡ്രോജൻ ഹോർമോൺസ്, അതായത് മെയിൽ സെക്സ് ഹോർമോൺസ് ഒക്കെ സെക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. നമ്മളിതൊക്കെ ടീച്ചറായി പറഞ്ഞല്ലോ, മെയിലും ഫീമെയിലും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണല്ലോ അല്ലേ. Ninth question, which of these structures of heart secrete hormones? താഴെ തന്നിരിക്കുന്നതിൽ നമ്മൾ പറഞ്ഞില്ലേ ഹാർട്ട്, കിഡ്നി, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റ് ഒക്കെ കുറച്ച് കുഞ്ഞു ഇത്തിരി അതിൻ്റെ വകയായിട്ട് കുറച്ച് ഹോർമോൺസ് സെക്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഈ ഹാർട്ട് ഏത് പോർഷനിൽ നിന്നാണ് ഹോർമോൺസ് സെക്രേറ്റ് ചെയ്യുന്നത്? ANF ആണ് അല്ലേ. ബണ്ടിൽ ഓഫ് ഹിസ് ആണോ, വെൻട്രിക്കിൾ ആണോ, SA നോഡ് ആണോ, ഏട്രിയം ആണോ? സംശയമില്ല, ANF ആണ് അവർ സെക്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏട്രിയം തന്നെയാണ് അത് സെക്രേറ്റ് ചെയ്യുന്നത്. The atria are the two upper chambers. നമ്മളിപ്പോൾ ഹാർട്ട് നമ്മൾ പഠിച്ചു, സർക്കുലേഷൻ പഠിച്ച സമയത്ത് പറഞ്ഞല്ലോ, ഹാർട്ടിന് 4 ലെയേഴ്സ് ഉണ്ടായാലും മുകളിൽ അപ്പർ ചേമ്പേഴ്സിനെ പറയുന്ന പേരാണ് ഓറിക്കിൾസ് അഥവാ ഏട്രിയം, താഴെയുള്ളതാണ് വെൻട്രിക്കിൾസ്. The walls of the atria
secrete a hormone known as atrial natriuretic factor. അതായത് ഈ ഏട്രിയൻ്റെ എന്താ പറയുക വാളാണ് എന്ത് ചെയ്യുക ഈ പറഞ്ഞ ഹോർമോൺസ് ANF അഥവാ ഏട്രിയൽ നാട്രിയൂററ്റിക് ഫാക്ടർ സെക്രേറ്റ് ചെയ്യുന്നത്. ഇറ്റ്സ് ഫംഗ്ഷൻ ഈസ് ടു റെഡ്യൂസ് ബ്ലഡ് പ്രഷർ ടു മെയിൻറ്റെയിൻ ഹോമിയോസ്റ്റാസിസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡ് പ്രഷറിനെ റെഗുലേറ്റ് ചെയ്യാനാണ് ആര് ഈ പറഞ്ഞ ANF സഹായിക്കുക. 10th question. Which of these is not a function of gonadotropins in females? ഫീമെയിൽസിൽ താഴെ തന്നിരിക്കുന്ന ഏത് ഫംഗ്ഷൻ ആണ് ഗൊണാഡോട്രോപ്പിൻസ് ചെയ്യാത്തത്? Induction of ovulation, maintenance of corpus luteum, breakdown of corpus luteum, development of ovarian follicles. ഏതാ breakdown of corpus luteum ചെയ്യില്ല gonadotropins അല്ലേ? The gonadotropins are luteinizing hormone അഥവാ LH hormone and follicle stimulating hormone ആണ് അല്ലേ? ഫീമെയിൽസിൽ they are responsible for inducing ovulation. ഫീമെയിൽസിൽ എന്താ ചെയ്യാം? അവർ ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യും, അതുപോലെ തന്നെ കോർപ്പസ് ലൂട്ടിയത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ ഒവേറിയൻ ഫോളിക്കിൾസിനെ ഡെവലപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് സഹായിക്കുക, നശിപ്പിക്കാൻ സഹായിക്കില്ല. 11. Which of these is not a function of oxytocin? താഴെ തന്നിരിക്കുന്നതിൽ ഓക്സിറ്റോസിൻ്റെ ഫംഗ്ഷൻ അല്ലാത്തത് ഏതാണ്? സ്റ്റിമുലേഷൻ ഓഫ് ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ ഓക്സിറ്റോസിൻ ചെയ്യോ? ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ പ്രൊലാക്റ്റിൻ അല്ലേ ചെയ്യുക അല്ലേ? അപ്പോൾ അവിടെ നിന്ന് ആൻസർ കിട്ടി. എന്നാലും ബാക്കിയുള്ളത് നോക്കാം. അപ്പോൾ ഇത് പ്രൊലാക്റ്റിൻ ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഓക്സിറ്റോസിൻ്റെ ഫംഗ്ഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ ഓക്സിറ്റോസിൻ്റെ ഫംഗ്ഷൻസ് ഏതൊക്കെയാ? സ്റ്റിമുലേഷൻ ഓഫ് സ്മൂത്ത് മസിൽ കൺട്രാക്ഷൻ, സ്റ്റിമുലേഷൻ ഓഫ് യൂട്രിയൻ കോൺട്രാക്ഷൻ അറ്റ് ചൈൽഡ് ബർത്ത്, ഇജക്ഷൻ ഓഫ് മിൽക്ക്, ഇതൊക്കെയാണ് അവർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്സിറ്റോസിൻ ഈസ് സെക്രീറ്റഡ് ബൈ ആരാണ്? പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ പോസ്റ്റീരിയർ ലോബാണ് ഓക്സിറ്റോസിനെ സെക്രീറ്റ് ചെയ്യുന്നത്. ഇറ്റ്സ് ഫംഗ്ഷൻസ് ഇൻക്ലൂഡ് സ്റ്റിമുലേറ്റിംഗ് the contraction of smooth muscles as well as contraction of the uterus during childbirth and ejection of milk. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത് സ്മൂത്ത് മസിൽസിനെ, ബോഡിയിലുള്ള സ്മൂത്ത് മസിൽസിനെ കോൺട്രാക്ട് ചെയ്യുക, അതുപോലെ തന്നെ യൂട്രസ് ഇപ്പോൾ ചൈൽഡ് ബർത്ത് ഒക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന യൂട്രസ് നല്ല കോൺട്രാക്ഷൻ നടക്കണം, അതുപോലെ മിൽക്കൊക്കെ ഇജക്ഷൻ ചെയ്യണം കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ സഹായിക്കാറുണ്ട്. പക്ഷെ മിൽക്ക് പ്രൊഡക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അതാരാണ്? അത് പ്രൊലാക്റ്റിൻ ആണ്. 12th. Goiter is caused by. Goiter എന്ന് പറയുന്നത് കോസ് ചെയ്യുന്നത് എന്താ? ഡെഫിഷ്യൻസി ഓഫ് കാൽസ്യം, സർപ്ലസ് ഓഫ് അയോഡിൻ, ഡെഫിഷ്യൻസി ഓഫ് അയോഡിൻ, സർപ്ലസ് ഓഫ് കാൽസ്യം. കാൽസ്യം അല്ല, അയോഡിൻ്റെ കുറവ് കാരണം ഉണ്ടാകുന്ന അസുഖമാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. ഗോയിറ്റർ ഈസ് കോസ്ഡ് ഡ്യൂ ടു ദി ഡെഫിഷ്യൻസി ഓഫ് അയോഡിൻ ഇൻ ഡയറ്റ്. ഡയറ്റിൽ അയോഡിൻ്റെ കുറവ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോയിറ്റർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് അങ്ങനെ വീക്കം വരികയാണ് ചെയ്യുക. Element iodine is important for the proper functioning of the thyroid gland. നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പ്രോപ്പർ ഫംഗ്ഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ വേണ്ട ഒരു എലമെൻ്റ് ആണ് അയോഡിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡെഫിഷ്യൻസി കാരണം ഈ ഗ്ലാൻഡ് തകരാറോ അതങ്ങനെ എൻലാർജ് ഒരുപാട് വലുതായിട്ട് നിൽക്കും, തൊണ്ടയിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കും. ഗ്രേവ്സ് ഡിസീസ് ഈസ് കോസ്ഡ് ബൈ. ഗ്രേവ്സ് ഡിസീസ് എന്ന് പറയുന്നത് എന്ത് കാരണം ഉണ്ടാവണം? ഹൈപ്പോ തൈറോയിഡിസം, തൈറോയിഡിൻ്റെ സെക്രീഷൻ്റെ കുറവുകൊണ്ടാണോ? ഹൈപ്പർ തൈറോയിഡിസം, തൈറോയിഡിസം സെക്രീഷൻ്റെ കൂടുതൽ കൊണ്ടാണോ? ഡെഫിഷ്യൻസി ഓഫ് വാസോപ്രസിൻ അഥവാ ADHൻ്റെ കുറവുകൊണ്ടാണോ? അഡ്രിനാലിൻ്റെ കുറവുകൊണ്ടാണോ? നമ്മൾ പറഞ്ഞല്ലോ ഗ്രേവ്സ് ഡിസീസിന് പറഞ്ഞ മറ്റൊരു പേരെന്താണ്? എക്സ് ഓഫ് താൽമിക് ഗോയിറ്റർ അല്ലേ? എക്സ് പുറത്തേക്ക്, ഒഫ്താൽമിക് കണ്ണ്. അപ്പോൾ കണ്ണ് പുറത്തേക്ക് തള്ളിയിട്ട് ഒരു ഗോയിറ്ററും കൂടെ വരുമ്പോൾ ആകെപ്പാടൊരു വല്ലാത്ത രൂപമായിരിക്കും ഉണ്ടാവുക അല്ലേ? അതുകൊണ്ടാണ് അതിനെ ഗ്രേവ്സ് ഡിസീസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗ്രേവ്സ് ഡിസീസ് ഈസ് കോസ്ഡ് ഡ്യൂ ടു ഹൈപ്പർ തൈറോയിഡിസം. തൈറോയിഡിസത്തിൻ്റെ കൂടുതൽ, അതായത് എക്സസ് പ്രൊഡക്ഷൻ ഓഫ് തൈറോയ്ഡ് ഹോർമോൺസ് കാരണം ഉണ്ടാകുന്ന രോഗമാണ് എന്ത്? ഗ്രേവ്സ് ഡിസീസ്. അത് ഗ്രേവ്സ് ഡിസീസ് എന്ന് പറയുന്നത് ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ കൂടിയാണ്. അതൊരു ഇമ്മ്യൂണിറ്റിയുടെ അഥവാ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഒരു തകരാറാണ്. അപ്പോൾ അതെന്ത് ചോദിച്ചാൽ നമ്മുടെ ബോഡിയിൽ നമുക്ക് ആവശ്യമുള്ളതിനൊക്കെ പിടിച്ച് കേടുവരുത്തും അല്ലെ? അതിനൊക്കെ നശിപ്പിച്ച് കളയും. ഇത് തൈറോയ്ഡ് ഗ്ലാൻഡ് എൻലാർജ് ചെയ്യും. കാരണം ഗോയിറ്റർ ആണല്ലോ. ഗോയിറ്റർ ആകുമ്പോൾ തൈറോയ്ഡ് ഗ്ലാൻഡ് ഓൾറെഡി എൻലാർജ് ആവും. പിന്നെ പ്രൊട്രൂഡിങ് ഐബാസ്, എക്സ് ഓഫ്താൽമിക് പറയുമ്പോൾ കണ്ണ് പുറത്തേക്ക് തള്ളി നിൽക്കുക, അതുപോലെ വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആകെപ്പാട്ടൊരു ഭീകര രൂപമായിരിക്കും അവരെ കാണുമ്പോൾ. അടുത്ത ക്വസ്റ്റ്യൻ, TCT ഈസ് സെക്രീറ്റഡ് ബൈ. TCT എന്ന് പറയുന്നത് എന്താ? ഇത് കാൽസിറ്റോണിൻ ആണല്ലോ. അത് ആരെ സെക്രീറ്റ് ചെയ്യുക? ഹൈപ്പോ തലാമസ് ആണോ? പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണോ? തൈറോയിഡ് ഗ്ലാൻഡ് ആണോ? അഡ്രീനൽ കോർട്ടെക്സ് ആണോ? സംശയം എന്ത്? അത് തൈറോയ്ഡ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺ ആണ് TCT. TCT ഓർ തൈറോകാൽസിറ്റോണിൻ ഈസ് സെക്രീറ്റഡ് ബൈ ദ തൈറോയ്ഡ് ഗ്ലാൻഡ്. തൈറോയ്ഡ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഒരു ഹോർമോൺ ആണ് തൈറോകാൽസിറ്റോണിൻ അഥവാ TCT. അലോങ് വിത്ത് അതിൻ്റെ കൂടെ അവർ സെക്രീറ്റ് ചെയ്യുന്ന മറ്റ് ഹോർമോൺസ് ആണ് തൈറോക്സിനും ട്രയഡോ തൈറോണിനും. ദ ഫംഗ്ഷൻ ഓഫ് തൈറോകാൽസിറ്റോണിൻ എന്ന് പറയുന്നത് കാൽസ്യം ലെവൽ ബ്ലഡിലുള്ളത് റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. തൈറോകാൽസിറ്റോണിൻ ഒരു പ്രോട്ടീൻ ഹോർമോൺ ആണ്. 15th question. How many parathyroid glands do human possess? Human ബോഡിയിൽ എത്ര പാരതൈറോയ്ഡ് ഗ്ലാൻഡ് ഉണ്ട്? 2, 3, 4, 1. 4 എണ്ണം ഉണ്ട്. ഹ്യൂമൻ possess
4 parathyroid glands. They are present on the back side of thyroid gland. നമ്മുടെ thyroid glandന്റെ പിന്നാലെ പാരയായിട്ട് നിൽക്കുന്ന ആളാണ് ഈ parathyroid gland. The thyroid glandന് 2 ലോബ് ഉണ്ട്. ഓരോ ലോബും each lobe of the thyroid gland contains one pair of parathyroid gland. അല്ല ഓരോ thyroid glandന്റെ ഓരോ ലോബിലും ഒരു പെയർ പാരതൈറോയിഡ് ഗ്രന്ഥി നമുക്ക് കാണാനായിട്ട് സാധിക്കും. 16 കാറ്റിക്കോളമൈൻസ് എന്ന് പറയുന്നത് സെക്രീറ്റ് ചെയ്യുന്ന ആരാ? പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി, ആന്റീരിയർ പിറ്റ്യൂട്ടറി, അഡ്രീനൽ കോർട്ടെക്സ്, അഡ്രീനൽ മെഡുല്ല. അഡ്രീനൽ ഗ്ലാൻഡിലെ മെഡുല്ല പറഞ്ഞ പോർഷൻ സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺ ആണ് കാറ്റിക്കോളമൈൻസ്. കാറ്റിക്കോളമൈൻസ് ആർ സെക്രീറ്റഡ് ബൈ മെഡുല്ല വിച്ച് ഇസ് ഇന്നർ പാർട്ട് ഓഫ് അഡ്രീനൽ ഗ്ലാൻഡ്. നമുക്ക് കിഡ്നിയുടെ മുകളിൽ ഒരു തൊപ്പിയായി നിൽക്കുന്ന നമ്മളുടെ അഡ്രീനൽ ഗ്ലാൻഡിന് 2 പോർഷൻ ഉണ്ട്. പുറമേ കാണുന്ന ഈ പോർഷൻ കോർട്ടെക്സ് എന്ന് പറയും, അകത്ത് കാണുന്ന ഈ പോർഷൻ മെഡുല്ല എന്ന് പറയും. മെഡുല്ലയാണ് ഇത് സെക്രീറ്റ് ചെയ്യുന്നത്. ഇന്നർ പാർട്ട് ഓഫ് ദ അഡ്രീനൽ ഗ്ലാൻഡ് ലൈങ് ബിലോ ദ അഡ്രീനൽ കോർട്ടെക്സ്. ദ കാറ്റിക്കോളമൈൻസ് ഇൻക്ലൂഡ് ദ ഹോർമോൺസ്. അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഹോർമോൺസ് അഡ്രിനാലിനും നോർ അഡ്രിനാലിനും ഒക്കെയാണ്. Which type of cells of the islets of Langerhans are responsible for hyperglycemia? Hyperglycemia, ഉയർന്ന ഗ്ലൂക്കോസിന്റെ അളവ് വന്നു കഴിഞ്ഞാൽ ഇതിൽ ഏത് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിൽ 2 സെൽ ഉണ്ടല്ലോ, ആൽഫ സെല്ലും ബീറ്റ സെല്ലും. ഷുഗർ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ഷുഗർ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏത് സെല്ലുകളാണ് റെസ്പോൺസിബിൾ ആവുക? നമ്മൾ ആൽഫയും ബീറ്റയും മാത്രമേ പഠിച്ചുള്ളൂ. അപ്പോൾ ആൽഫ ഒന്ന് സെക്രേറ്റ് ചെയ്യും, ബീറ്റ ഒന്ന് സെക്രേറ്റ് ചെയ്യും. ഷുഗർ കൂടിക്കഴിഞ്ഞാൽ ഷുഗർ കുറയ്ക്കണമെങ്കിൽ ആര് വേണം? അവിടെ ഇൻസുലിൻ വേണം. ഇൻസുലിൻ സെക്രേറ്റ് ചെയ്യുന്നത് ബീറ്റ സെല്ലുകളാണ്. അതേസമയത്ത് ഇതിന് ഓപ്പോസിറ്റ് ഫംഗ്ഷൻ ചെയ്യുന്നത് ആരാണ്? അത് ആൽഫ സെല്ലുകൾ സെക്രേറ്റ് ചെയ്യുന്ന ഗ്ലൂക്കോഗോൺ ആണ് അല്ലേ? അപ്പോൾ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് കൺസിസ്റ്റ് ഓഫ് മേജർ 2 ടൈപ്സ് ഓഫ് സെൽസ് ആണുള്ളത്, ആൽഫ സെല്ലും ബീറ്റ സെല്ലും. ബീറ്റ സെൽ എന്ന് പറയുന്നത് റെസ്പോൺസിബിൾ ഫോർ ദ സെക്രീഷൻ ഓഫ് ഇൻസുലിൻ. ഈ ബീറ്റ സെല്ല് ഇൻസുലിനെ സെക്രേറ്റ് ചെയ്യും. ഇതെന്ത് ചെയ്യും? വിച്ച് ഇസ് റെസ്പോൺസിബിൾ ഫോർ ഹൈപ്പർഗ്ലൈസീമിയ. ഈ ഹൈപ്പർഗ്ലൈസീമിയ അല്ലെങ്കിൽ ബ്ലഡ് ഷുഗർ ലെവൽ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻസുലിനാണ് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ലേഡിക് സെൽസ് ആർ റെസ്പോൺസിബിൾ ഫോർ ദി പ്രൊഡക്ഷൻ ഓഫ്. ലേഡിക് സെല്ലുകൾ എന്ന് പറയുന്നത് എന്തിന്റെ പ്രൊഡക്ഷൻ സഹായിക്കുന്നതാ? ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, എറിത്രോപോയിറ്റിൻ. ആരാണ് ലേഡിക് സെല്ലുകൾ എന്ന് പറയുന്നത്? അത് നമ്മളുടെ ടെസ്റ്റിസുമായി ബന്ധപ്പെട്ടിട്ടാണ് അല്ലേ? അവിടെയുള്ള റീപ്രൊഡക്റ്റീവ് സെല്ലുകളാണല്ലോ ഇത്. അപ്പോൾ ഓപ്ഷൻ എ ആണ്, ടെസ്റ്റോസ്റ്റിറോൺ ആണ്. ടെസ്റ്റിസ് ഇസ് കമ്പോസ്ഡ് ഓഫ് സെമിനിഫറസ് ട്യൂബ്യൂൾസ് ആൻഡ് ലേഡിക് സെൽസ് ഓർ ഇൻഡസ്ട്രീഷ്യൽ സെൽസ്. ടെസ്റ്റിസ് എന്ന് പറയുന്നത് എന്തൊക്കെ ചേർന്നിട്ടുള്ളതാ? സെമിനിഫറസ് ട്യൂബ്യൂൾസും ലേഡിക് സെൽസ് അഥവാ ഇൻഡസ്ട്രീഷ്യൽ സെല്ലുകളും ചേർന്നിട്ടുള്ളതാണ് ടെസ്റ്റിസ് എന്ന് പറയുന്നത്. The Leydig cells are responsible for the production of androgens. അതായത് മെയിൽ ഹോർമോൺസ് ആയിട്ടുള്ള ആൻഡ്രോജൻസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ പറയുന്ന ലേഡിക് സെല്ലുകളാണ്. എസ്പെഷ്യലി അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ആണ്. അതെന്ന് പറയുന്നത് എന്താ? അത് മെയിൽ സെക്സ് ഹോർമോൺ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള MCQs നോക്കാനായിട്ടുള്ളത്. താങ്ക് യു.